ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ കുറച്ചായി വീഡിയോ കണ്ടിട്ട് അപ്പോൾ വേറെ ഒന്നുമില്ല. ഇവിടെ അധികം സ്ഥലങ്ങളൊന്നും ഇല്ല കാണാനും. പിന്നെ കോളേജൊക്കെ തുടങ്ങിയിരിക്കുന്നത് 4-ാം തീയതി സ്റ്റാർട്ട് ആയിരിക്കുന്ന ക്ലാസ്സൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ റെഡി ആയിക്കുന്നത് വേറെ കണ്ടല്ല, ഞാൻ നാട്ടിലേക്ക് പോവാണ്. ഇന്ന് ഡേറ്റ് പറഞ്ഞാൽ ഡേറ്റ് എത്രയായി എൻ്റെ ഇന്നിതാ 8-ാം തീയതിയാണ്. ഞങ്ങൾ ഈ 16-ാം തീയതി തിരിച്ചു വരുള്ളൂ. അതൊരു അവിടെ ഉണ്ടാവും. ഒരു 2-3 ദിവസത്തെ ക്ലാസ് പോകും ഇല്ല. അപ്പോൾ ഇന്ന് നാട്ടിൽ പോകണ ട്രെയിനിലാണ് പോകുന്നത്. വളരെ കുറച്ച് ഫ്രണ്ട്സുകൾ വരുന്നുണ്ട്. ഒന്ന് എൻ്റെ റൂമിത്തെ ഫ്രണ്ട്സുകളും അതുപോലെ മറ്റേ വേറെ റൂമിത്തെ ഫ്രണ്ട്സുകളും വരുന്നുണ്ട്. അപ്പോൾ ഒരുമിച്ച് പോകുന്നു, ട്രെയിനിൽ പോകുന്നു. അപ്പോൾ നമുക്ക് ഇനി അവിടെ ചെല്ലുക. ഓക്കെ, അപ്പോൾ ഇതാ ഞങ്ങളുടെ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്ര ഞങ്ങൾ സ്റ്റാർട്ട് ആയിരിക്കുന്നു. ഞങ്ങൾ ഊബർ വിളിച്ചിട്ട് വന്നത് ഒരു 10 മിനിറ്റ് ടൈം എടുത്തു ഊബർ വരാൻ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സുകളുണ്ട്, മൊത്തം 5 ആൾക്കാരുണ്ട്. ഇന്ത്യൻ കൂടി കൂട്ടിയിട്ട് 5 ആൾക്കാരാണ് പോണത്. 4 ആൾക്കാർ തൃശ്ശൂരാണ്, ഒരാൾ മാത്രമേ കൊല്ലത്തേക്ക് പോവുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ അവിടെ നിന്ന് കാണാം. ഓക്കെ, ത്തിൻ്റെതാ ഈ സ്റ്റേഷനിലാണ് പോണത്. അതാ ചെക്കന്മാരാണ്. നമ്മൾ 5 ആൾക്കാരെ പോണത്. ചിലർ 3 ആൾക്കാർ എൻ്റെ ഒപ്പം ഇറങ്ങും, തൃശ്ശൂർ ഇറങ്ങും. ബാക്കി 2 ആൾക്കാർ വേറെ ഇറങ്ങും. ഫുഡ് വാങ്ങിയിട്ടുണ്ട് കയ്യിൽ. അത് സ്റ്റേഷനിലാണ് പോകുന്നത്, മറ്റേ പ്ലാറ്റ്ഫോമിലാണ് പോകുന്നത്. ഇരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇനി പ്ലാറ്റ്ഫോം 4:45 ട്രെയിൻ ഉള്ളത്. നമ്മൾ വേറെ പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ ഇരിക്കുകയാണ്. 4:45 വരെ ഇവിടെ ഇരിക്കണം. ഇപ്പോൾ സമയത്തപ്പോൾ ഒരു ടൈം 3 മണിയാവണ്. കുറച്ച് മണിക്കൂർ നേരം ഇരിക്കണം. ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ 3:15 കഴിഞ്ഞ് ഇപ്പോൾ 4:45 ട്രെയിൻ വരിക. 8 മണിക്കൂറുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അപ്പുറത്തെ സ്ഥലത്താണ് പോകേണ്ടത്. ഞങ്ങൾ നിന്നത് ഓപ്പോസിറ്റ് കയറേണ്ട ഓപ്പോസിറ്റ് അവിടെ നിന്നതിന് കുറേ ട്രെയിൻ എടുക്കുന്നുണ്ട്. നേരത്തെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് 4:45 പോകുള്ളൂ. പക്ഷേ ട്രെയിൻ നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ കയറിയിരിക്കാൻ വിചാരിച്ചു. ട്രെയിനിൽ കയറിയിട്ടുണ്ട് കേട്ടോ. 50, 51, 53 നമ്പർ വരുന്നത്. ഇതാണ് പ്ലാറ്റ്ഫോം. ഞങ്ങളുടെ സ്ഥലം. പിന്നെ ഫ്രണ്ട്സ്, ഞങ്ങളുടെ വേറെ ഫ്രണ്ട്സിൽ വേറെ കമ്പാർട്ട്മെൻറ്റിലാണ് ഞങ്ങൾ പോകും. 3 ആൾക്കാർ ഈ കമ്പാർട്ട്മെൻറ്റിലും മറ്റു 2 ആൾക്കാർ വേറെ കമ്പാർട്ട്മെൻറ്റിലും കിട്ടിയ റൂമല്ല സീറ്റ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് എൻ്റെ ഫ്രണ്ടിൻ്റെ കമ്പാർട്ട്മെൻറ്റിൽ ഞങ്ങൾ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇവിടെ ഫുൾ തിരക്ക്. ഞങ്ങളവിടെ തിരക്കുണ്ട്, പക്ഷെ ഇവിടെ തിരക്കില്ല. ഇവിടെ തിരക്കുണ്ട്, ഞങ്ങളവിടെ തിരക്ക് കുറവാണ്. ഇനിയിപ്പോൾ 3:30 കഴിഞ്ഞ് 3:40 ഇനിയിപ്പോൾ 1/4 മണിക്കൂർ വരെ ഉണ്ട്. ട്രെയിനൊക്കെ എടുത്തിട്ടുണ്ട്. ട്രെയിൻ സ്റ്റേഷനിൽ വിട്ടിട്ടുണ്ട്. അങ്ങനെ ഇതാ ബാംഗ്ലൂരിൽ നിന്നുള്ള ട്രെയിൻ യാത്ര സ്റ്റാർട്ടായിരിക്കുന്നു. ഞങ്ങളിനി പറയാ 10-1 മണിക്കൂർ ട്രെയിനിലിരിക്കണം. ദൂരെ ഇരിക്കാനുണ്ട്. നാളെ പുലർച്ചെ എത്തുള്ളൂ അവിടെ. ഇപ്പോഴും ഞങ്ങളുടെ കമ്പാർട്ട്മെൻറ്റിൽ ആൾക്കാർ കുറവാണ്. ഇനി കുറച്ച് സ്റ്റേഷനിൽ കയറാനുണ്ട്. ആൾക്കാർക്ക് കുറവാണ്. ഞങ്ങളുടെ കോളേജും പിന്നെ പോലെ റൂം വരുന്നത് ഇങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളാണ്. കണ്ടിട്ടുണ്ട് കാരണം പോലെ ഇങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളാണ്. അപ്പാർട്ട്മെൻറ്റ്സ്, ഒക്കെ ഇങ്ങനെയുള്ള കുറേ ബിൽഡിങ്ങുകളായാലും സ്ഥലത്തിലാണ് താമസിച്ചത്. ഞങ്ങൾ അതിൽ പഠിക്കണം അങ്ങനെയാണ്. വഴിയിൽ കുറച്ച് മോശമാണ്, പക്ഷേ കോളേജൊക്കെ അടിപൊളിയാണ്. ഫുൾ പച്ചപ്പ് ഗ്രീനിങ് ഒക്കെയാണ് കണ്ടത്. ഞങ്ങളിത് അങ്ങനെ ട്രെയിനിൽ പോയിരിക്കുന്നുണ്ടാകാം. ഞാൻ അവസാനമായിട്ട് ട്രെയിനിൽ പോയത് +1 ഇപ്പോൾ ട്രെയിനിൽ പോവാണ്. പക്ഷേ പിന്നെ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞതെന്ന് കുഴപ്പമില്ല. ഞാൻ പഠിക്കുന്നത് ഇവിടെ BBA ഏവിയേഷൻ പറഞ്ഞ കോഴ്സാട്ടോ. അവിടെ ആചാര്യ ബിസിനസ് സ്കൂൾ പറഞ്ഞ കോളേജിലാണ് പഠിക്കുന്നത്. നിങ്ങൾ പറഞ്ഞതെന്ന് കുഴപ്പമില്ല, അതന്നെ ഒന്നും പറയണത്. BBA ഏവിയേഷൻ അതൊരു എയർപോർട്ട് മാനേജ്മെൻറ്റ് കോഴ്സാണ്, ബാംഗ്ലൂരു ഈസ്റ്റ്. ട്രെയിനൊക്കെ അധികമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്പീഡ് മെല്ലെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇനിയിപ്പോൾ കുറേ ടൈം ഇരിക്കാനുണ്ട്, ഉറങ്ങണം. കുറച്ച് നേരം കൊണ്ട് ഉറങ്ങണം. അതിന് കുറച്ച് നേരം പുറത്തേക്ക് അങ്ങനെ നടക്കുകയൊക്കെ ചെയ്യണം, ഫോൺ നോക്കിയിരിക്കണം. അങ്ങനെ ഇതാ അങ്ങനെ ടിക്കറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. പുതിയ സീറ്റാണ് പോട്ടെ. ഓക്കെ, കണ്ടില്ലേ എന്ത് വലിയ മല, ഫുൾ പാറകളും വലിയ വലിയ കല്ലുകളൊക്കെയാണ്. പക്ഷെ അത് ഭംഗിയുള്ള സ്ഥലം കേട്ടോ. ഈ ബാംഗ്ലൂര്, തമിഴ്നാട്, പിന്നെ വാളയാർ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ കൂടുതൽ മലകളാണ് കാണാൻ പറ്റുക. ഇങ്ങനത്തെ വലിയ മലകൾ നമ്മുടെ കേരളത്തിലുണ്ട്, പക്ഷേ ചില ഭാഗത്ത് മാത്രമാണ് ഇങ്ങനെ ഉണ്ടാവുള്ളൂ. ഫുൾ വലിയ വലിയ ഭംഗിയുള്ള മലകളാണ് കേട്ടോ. അങ്ങനെ നല്ല പച്ചപ്പും അതുപോലെ തന്നെ കുറെ വലിയ വലിയ പാറകളൊക്കെ ഉള്ള ഒരു മലയാണ്. വേറെ ഒരു സ്റ്റേഷൻ കുറച്ച് കഴിഞ്ഞ് അന്നൂർ സ്റ്റേഷൻ കഴിഞ്ഞിട്ടുണ്ട്. വേറെ സ്റ്റേഷൻ പേരൊന്നും അറിയില്ല. ഇനിയിപ്പോൾ ഇരുട്ടാനാകുമ്പോൾ എന്തായാലും വീടെടുക്കാൻ പറ്റില്ല, ഒക്കെ അറിയാലോ. അപ്പോൾ അങ്ങനെ ഇടയ്ക്കൊക്കെ വല്ല വെളിച്ചം വരുമ്പോൾ എടുക്കുമെന്നുള്ളൂ. അങ്ങനെ അതിമനോഹരമായ സൺസെറ്റ് കണ്ടുകൊണ്ട് ഞങ്ങൾ പോവുകയാണ്. നമുക്ക് ഫോണിൽ എത്രത്തോളം ഭംഗിയുണ്ടോ എന്നൊക്കെ അറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ അതിമനോഹരമാണ്. പിന്നെ പല നിറത്തിൽ നീല, വെള്ള, മഞ്ഞ, ഓറഞ്ച്, പല കളറിലാണ് സൺസെറ്റ് കാണുന്നത്. അതാ ഇരുട്ടാവുന്നുണ്ട്, ഭയങ്കര ഇരുട്ടായി വരുന്നുണ്ട്. രാത്രി ഉണ്ടാവും, ഇപ്പോൾ ഒരു 7 കഴിഞ്ഞിപ്പോൾ സമയം. ഫുൾ ഇരുട്ടായി ട്രെയിന്. ഞങ്ങളിപ്പോൾ കിടക്കുന്ന സമയം 11. പിന്നെ ഫോണിൽ ലൂഡോ കളിച്ചിരുന്നിട്ടാണ് ടൈം പോയി അറിയില്ല. അപ്പോൾ 11 ഇപ്പോൾ കിടക്കണം. ഇപ്പോൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. സ്ലോ ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ 10 ദിവസത്തിന് ശേഷം വീണ്ടും ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. ഇതാണ് നമ്മൾ വന്ന ട്രെയിൻ. ഇനിയിപ്പോൾ പുറത്തിറങ്ങണം. ഇപ്പോൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങി. അത്യാവശ്യം തിരക്കുണ്ട്. പിന്നെ ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു പരിചയത്തിൻ്റെ ഒരു ഓട്ടോറിക്ഷക്കാരാണ് വിളിക്കാൻ വരുന്നത് ഞങ്ങളെ. അപ്പോൾ വീട്ടിൽ പോകണം. ഇനി വീട്ടിൽ പോയിട്ട് കാണിക്കാം. ഇപ്പം അങ്ങനെ കാരണം വേറെ ഒന്നുമല്ല, ഭയങ്കര ഇരുട്ടാണ്. പിന്നെ അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട്. അവസാനം വീട്ടിലെത്തിയപ്പോൾ സമയം 4 മണി ആവണ്, 3:45, 4 മണി ആവണ്. അപ്പോൾ ഒരു എന്താ പറയുക 10 മണിക്കൂർ നീണ്ട 10-11 മണിക്കൂർ നീണ്ട ഒരു യാത്രയായിരുന്നു ട്രെയിനിൽ. അവിടുന്ന് ഒരു 4:45 ട്രെയിൻ എടുത്തു. വീട്ടിൽ ഒരു 3:30 ആകുമ്പോൾ എത്തി. അപ്പോൾ ഇത്ര നല്ലൊരു വീഡിയോയിലേക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. ഇനി അപ്പോൾ അടുത്ത വീഡിയോ വരുന്നുണ്ടാവുക ഇപ്പോൾ ഞാൻ പോകണമെന്നായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ വല്ല വീട്ടിൽ പോകുമ്പോൾ വീഡിയോ എടുക്കാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നതായിരിക്കും. ബൈ ബൈ.